Watch out! ഫുള്ള് സ്മോക്കി ഇല്ലല്ല സ്മോക്കി ബാക്കിലടക്കിയേ വെയിറ്റ് ഒരു മിനിറ്റിനുള്ള അടിക്കണം. പക്ഷെ അതിന്റെ മുന്നേ അവരെ വൈപ്പ് ചെയ്യണം. Watch out! നീടെ അടിച്ചു പോയിട്ട് നോക്കില്ലേ? Watch out! Watch out! Mark the location. ഞാൻ മുക്കാം. അടിച്ചോ. Awesome. തൊടുന്നില്ലേ? ആ തൊട്ടു. ഞാൻ സ്മോക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അടി പോയിട്ട് അടിച്ചു ഞാൻ കവർ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, നിങ്ങളടി തീർന്നു. പഠിക്കാം. ഇതിനു വേണ്ടി